ಕುಟುಂಬಶ್ರೀ ಜಿಲ್ಲಾ ಮಿಷನ್ ಕಾಸರಗೋಡು ವತಿಯಿಂದ ಕೊರಗ ವಿಶೇಷ ಪ್ರಾಜೆಕ್ಟ್ನ ನೇತೃತ್ವದಲ್ಲಿ ನೆರೆಹೊರೆ ಸಂಗಮವನ್ನು ಆಯೋಜಿಸಲಾಯಿತು. ಮಂಜೇಶ್ವರದ ಕಲಾಸ್ಪರ್ಶಂ ಆಡಿಟೋರಿಯಂನಲ್ಲಿ ನಡೆದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸುಮಾರು 350ಕ್ಕಿಂತಲೂ ಅಧಿಕ ಕೊರಗ ಸಮುದಾಯದ ಸದಸ್ಯರು ಪಾಲ್ಗೊಂಡರು. ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧಿಕಾರಿ ಕೆ ಇಂಬಶೇಖರ್ ನೆರೆಹೊರೆ ಸಂಗಮವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ಜಿಲ್ಲಾ ಮಿಷನ್ ಕೋಆರ್ಡಿನೇಟರ್ ಟಿ ಸುರೇಂದ್ರನ್ ಅವರು ಯೋಜನೆಯ ಮಾಹಿತಿಯ ಬಗ್ಗೆ ವಿವರಣೆ ನೀಡಿದರು. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಜೀನ್ ಲವೀನಾ ಮೊಂತೇರು ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಜನಪ್ರತಿನಿಧಿಗಳು ಎಡಿಎಂಸಿ ಕಿಶೋರ್ ಕುಮಾರ್ ಹಾಗೂ ಇತರ ಗಣ್ಯರು ಭಾಗವಹಿಸಿದರು. ಕೊರಗ ಸಮುದಾಯದ ಹಿರಿಯ ನಾಗರಿಕರಿಗೆ ಗೌರವ ಹಾಗೂ ವಿವಿಧ ಕ್ಷೇತ್ರಗಳಿಗೆ ಪ್ರತಿಭೆ ತೋರಿದವರಿಗೆ ಶಾಲು ಹೊದಿಸಿ ಸ್ಮರಣಿಕೆ ನೀಡಿ ಸನ್ಮಾನಿಸಲಾಯಿತು. ಬಳಿಕ ವೇದಿಕೆಯಲ್ಲಿ ಕೊರಗ ಸಮುದಾಯದಿಂದ ವಿವಿಧ ಕಲಾ ಪ್ರದರ್ಶನಗಳು ರಂಗೇರಿತು. ಮಂಜೇಶ್ವರ ಸಿಡಿಎಸ್ ಪರ್ಸನ್ ಜಯಶ್ರೀ ಸ್ವಾಗತಿಸಿ ಯದುರಾಜ್ ವಂದಿಸಿದರು. ഒരു മാസം മുൻപ് കുറേ ഉന്നതിക്ക് പോയപ്പോൾ അവിടെ ഒരുപാട് ലാൻഡ് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഓപ്പറേഷൻ സ്കൈ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി നമ്മൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഉന്നതിയിലുള്ള ലാൻഡ് നമുക്ക് സർവേ ചെയ്ത് അതിന്റെ റെക്കോർഡ്സ് നമുക്ക് കൈമാറാനുള്ള നടപടികളാണ് നമ്മൾ ചെയ്തു. അപ്പോൾ ഈ ലാൻഡ് ആണ് നമുക്ക് ആളുകൾക്കെല്ലാം വീട് കിട്ടുന്നില്ല, ലൈഫ് മിഷൻ വീട് കിട്ടുന്നില്ല. കാരണം നമുക്ക് കൈവശ രേഖകളൊന്നും. അപ്പോൾ അതെല്ലാം ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും ഓരോ ആളും അതിൽ ഒരു നല്ല ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പദ്ധതി വിജയകരമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സംഗമത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാം വിവിധ ജില്ലയിൽ വിവിധ ഭാഗങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ കുടുംബശ്രീയുടെ ഒരു മാതൃപരമായിട്ടുള്ള പ്രവർത്തനത്തിന് നല്ല രീതിയിലുള്ള പങ്കെടുക്കും എന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ മഞ്ചേശ്വരം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇത് വളരെ നല്ല രീതിയിൽ ഇടപെടണം. ഈ എല്ലാവരെയും പറയുന്നത്